ಸರಿ. ನಾನು ನಿನ್ನೆ ಇಲ್ಲಿ ಹಾಯ್ಕೊಳ್ಳೋದು ನನ್ನ ಗಾಡಿಯಲ್ಲಿದೆ. ಈಗ ನಾವು ಪಳ್ಳಿಕುಂದ್ ಅಂತೇಳಿ ಚರ್ಚ್ ಫೆಸ್ಟ್ ಇದೆ, ಅದಕ್ಕೆ ಹೋಗ್ತಾ ಇದ್ದೇವೆ. ನಾವು ಕಾರಲ್ಲಿ ಹೋಗ್ತಾ ಇದ್ದೇವೆ. ಇಲ್ಲಿ ನೋಡ್ತಾ ಇದ್ದೇವೆ. ಇವತ್ತು ಡ್ರೈವರಾಗಿ ನಾನೇ ಇದ್ದೆ. സർവീസ് സെന്ററിൽ ആളൊക്കെ ഉണ്ട് ഇവിടെ. സർവീസ് സെന്ററിൽ ನನ್ನೊಟ್ಟಿಗೆ ಭಾವಣ್ಣ, ಅವರ ಮಿಸ್ಸಸ್ಸು, ಮತ್ತೆ ನಿಮ್ಮ ಹೆಸರು ಪೇರಿ ಜೆಸ್ಸಿ ಅವರಿದ್ದಾರೆ. ಎಲ್ಲ ನಾವು ಹೋಗಿ ಮತ್ತೆ ಉಳಿದ ವಿಶೇಷ ಎಲ್ಲ ಅಲ್ಲಿಂದ ತೋರಿಸ್ತೇನೆ. അതിൽ കുറെ പേർ അങ്ങനെ ജീവിച്ചിട്ടുണ്ടാകും. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇസ്രായേൽ ജനതയ്ക്ക് ആ ഒരു കൽപ്പനയോട്, ദൈവകൽപ്പനയോട് ചേർന്ന് പോകാൻ കഴിയാതെ പോയി. പല കാരണങ്ങളുണ്ടാകും. സംഭവിച്ചത് എന്താണെന്നറിയാം, ആ ജനത തകർന്നു പോവുകയും ചെയ്തു. പുതിയ നിയമത്തിലും യേശു നമ്മളോട് ആവശ്യപ്പെടുന്ന ഇതാണ്, നിങ്ങൾ പ്രകാശമായി മാറുക. യേശു തന്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം, 12 പേരെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്തതിന് ശേഷം അവർക്ക് കൊടുത്ത ദൗത്യം ഇത് തന്നെയാണ്. നിങ്ങൾ ലോകത്തിലേക്ക് പോകുക, അന്ധകാരമുള്ള ഇടത്ത് നിങ്ങൾ പ്രകാശമായി തീരുക. ഇന്ന് നമ്മളോടും ആവശ്യപ്പെടുന്നത് തന്നെയാണ്, അന്ധകാരമുള്ള ഇടത്ത് നിങ്ങൾ പ്രകാശമായി തീരുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, ഇത് പറയാൻ എളുപ്പമാണ്, പക്ഷെ ഇത് എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതാണല്ലോ നമ്മുടെ എല്ലാവരും പ്രശ്നം. കേൾക്കാനും പറയാനും വെളിച്ചം, ആ വിളക്ക് എടുത്താതെ നമുക്ക് പോകാൻ പറ്റും. യേശു നമ്മെ പഠിപ്പിച്ചത് അതിനായിട്ടാണ്. ആ വലിയ ജീവിതത്തെ യേശു ഈ മണ്ണിലേക്ക് നല്ല കണ്ണാടിയിലായി തീരാൻ നമ്മളെ ഓരോരുത്തരും പരിശുദ്ധമാക്കി സഹായിക്കും. പ്രിയ സഹോദരരെ, ഒന്നായി സമ്മേളിച്ചിരിക്കുന്ന നമുക്ക് നമ്മുടെ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച അനുഗ്രഹങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ശ്രമിക്കാൻ അർഹതയുള്ള പ്രാർത്ഥനകൾ അവിടുന്ന് നമ്മിൽ പ്രചോദിപ്പിക്കുമാറാകട്ടെ. സർവ്വം പരിപാലിക്കുന്ന ദൈവമേ, തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷൻ വർഗീസ് ചക്രായച്ചൻ പിതാവിനെയും മറ്റെല്ലാ ആചാരകരെയും അനുഗ്രഹിക്കണമേ. ലോകത്തിന്റെ പ്രകാശമായി മാറുകൊണ്ട് ലോകത്തിന്റെ പ്രകാശവുമായി മാറാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്കാരെയും യാചിക്കുന്ന ജനത്തോടു കൂടെ അങ്ങായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ പ്രചോദനത്താൽ വിശ്വസ്തപൂർവ്വം അവർ യാചിക്കുന്നത് സദാ നടത്തുന്ന മനീഷ് വർഗീസിനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മനീഷ് വർഗീസിൻ്റെ എല്ലാ അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും സർവശക്തനായ ദൈവം വിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥതാൽ നിറവേറ്റി കൊടുക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. Yes.
വേണം